അപ്പോൾ ഇനി എങ്ങനെയാണ് പോളാർ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ടെങ്കിൽ ഗ്രാഫ് വരക്കാന്നുള്ളതാണ്. അപ്പം അതിനുള്ള ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രാഫ് ദ സെറ്റ് ഓഫ് പോയിൻറ്സ് ഹൂസ് പോളാർ കോർഡിനേറ്റ്സ് സാറ്റിസ്ഫൈസ് ദ ഫോളോയിങ് കണ്ടീഷൻ. മൂന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ വൺ ലെസ് ദാൻ ഒരു ഇക്വൽ ടു ആർ ലെസ് ദാൻ ഒരു ഇക്വൽ ടു ടു ആൻഡ് സീറോ ലെസ് ദാൻ ഒരു ഇക്വൽ ടു തീറ്റ ലെസ് ദാൻ ഒരു ഇക്വൽ ടു പൈ ബൈ ടു മൈനസ് ത്രീ ലെസ് ദാൻ ഒരു ഇക്വൽ ടു ആർ ലെസ് ദാൻ ഒരു ഇക്വൽ ടു ടു ആൻഡ് തീറ്റ ഇക്വൽ ടു പൈ ബൈ ഫോർ. ലാസ്റ്റ് വൺ ടു പൈ ബൈ ത്രീ ലെസ് ദാൻ ഒരു ഇക്വൽ ടു തീറ്റ ലെസ് ദാൻ ഒരു ഇക്വൽ ടു ഫൈവ് പൈ ബൈ സിക്സ്. നോ റെസ്ട്രിക്ഷൻ ഓൺ ആർ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാം, എക്സും വൈ കോർഡിനേറ്റ് മാർക്ക് ചെയ്തു. കോർഡിനേറ്റ് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സീറോ സീറോ അതായത് പോൾ മാർക്ക് ചെയ്തു. പിന്നെ നോക്കേണ്ടത് നമ്മൾ തീറ്റ, തീറ്റ എവിടെ മുതൽ എവിടെ വരെയാണ് വരെ ചെയ്യുന്നത്. സീറോ മുതൽ പൈ ബൈ ടു വരെയാണ് തീറ്റ വരുന്നത്. അതായത് സീറോ എന്ന് പറയുന്നത് ഇതാണ്, പൈ ബൈ ടു എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. ഈ ഒരു ഇതാണ് സീറോയും പൈ ബൈ ടും വരുന്നത്. ഇനി നോക്കണ്ടത് വണ്ണിനും ടുവിനും ഇടയ്ക്കാണ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ ആർ ഈക്വൽ ടു വൺ എന്താണെന്ന് മാർക്ക് ചെയ്യണം. ആർ ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കിളിൻ്റെ ഒരു പോർഷനാണ് ആർ ഈക്വൽ ടു വൺ. നമ്മൾ നേരത്തെ നോട്ട്സ് നോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ആർ ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞാൽ സർക്കിളിൻ്റെ പോർഷനാണ്. അപ്പം വൺ എവിടെയാണ് വരുന്നത്, അതിൻ്റെ സർക്കിളിൻ്റെ ഒരു പോർഷനായിട്ട് നമ്മൾ സെക്ടറൊക്കെ വരക്കുന്ന പോലെ സർക്കിളിൻ്റെ ഒരു പോർഷൻ മാത്രം വരച്ചു. അതായത് ഈ ഒരു ആംഗിളിൻ്റെ ഇടക്ക് മാത്രം ആ സർക്കിളിൻ്റെ പോർഷൻ വരക്കുക. അതുപോലെ ആർ ഈക്വൽ ടു ടു, ടു എന്ന് മാർക്ക് ചെയ്യുക, അതിൽ എന്ത് ചെയ്യുക ആ സർക്കിളിൻ്റെ ഒരു പോർഷൻ വരച്ചു. ഇനി വണ്ണിനും ടുവിനും ഇടക്കാണ് ഈ സീറോയ്ക്കും പൈ ബൈ ടുവിനും ഇടക്കുള്ള ഈ ആംഗിളിൽ വണ്ണിനും ടുവിനും ഇടക്കാണ് നമ്മുടെ പോർഷൻ എന്ന് പറയുന്നത്. അതായത് ഇതാണ് വണ്ണ്, ഇത് ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇടക്കുള്ള പോർഷനായിരിക്കും ഇത്. ഇത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്താണ്, തീറ്റ എന്ന് പറഞ്ഞാൽ പൈ ബൈ ഫോർ ആണ്. പൈ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്ര, ഫോർട്ടി ഫൈവ് ആണ്. അതായത് സീറോയിനും പൈ ബൈ ടുവിനും നേരെ നടുക്കായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് പൈ ബൈ ടു വരും. അപ്പോൾ പൈ ബൈ ടു എന്ന് പറയുന്ന ഇത് നമ്മൾ വരച്ചു അല്ലേ, സോറി പൈ ബൈ ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ പൈ ബൈ ഫോർ വരച്ചു. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ മാർക്ക് ചെയ്യേണ്ടത്, ടു എന്ന് പറയുന്ന പോയിന്റ് മാർക്ക് ചെയ്യണം, അതുപോലെ മൈനസ് ത്രീ എന്ന് പറയുന്ന പോയിന്റ് മാർക്ക് ചെയ്യണം. ആദ്യം നമുക്ക് ഇങ്ങോട്ടേക്കുള്ളതാണ് ടു എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ടു എന്ന് പറയുന്നത് ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഒരു ഏകദേശം ഒരു ടു ഹൺഡ്രഡ് മാർക്ക് ചെയ്തു. ഇനി ത്രീ എന്ന് പറയുന്നത് ഇവിടെയാണ് ത്രീ വരും. അപ്പോൾ ഇത് ഇവിടെ എത്രയുണ്ടോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും മൈനസ് ത്രീ വരും. മൈനസ് ത്രീൻ്റെ പോർഷൻ അതായത് ഇവിടെ മുതൽ ഇങ്ങോട്ടേക്കുള്ളതായിരിക്കും മൈനസ് ത്രീ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടു ഇവിടെ മാർക്ക് ചെയ്യുക, മൈനസ് ത്രീ എന്ന് പറയുന്നത് ഇപ്പോൾ ത്രീ ഇവിടെയാണ് വരുന്നത്, അതിൻ്റെ നേരെ ഇപ്പുറത്തേക്ക് ഡയറക്ഷൻ മാറുന്നു മാത്രം ഇങ്ങോട്ടേക്ക് ഉള്ള പോർഷനായിരിക്കും, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മൈനസ് ത്രീ വരും. അപ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെ ഈ പൈ ബൈ ഫോർ ആംഗിളിലുള്ളത്. അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ റെപ്രസെൻ്റ് ചെയ്തത്. ഇനി അടുത്തെന്ന് പറയുന്നത് ഇവിടെ റെസ്ട്രിക്ഷൻ, ആറിന് റെസ്ട്രിക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആറ് എവിടെ മുതൽ എവിടം വരെയാണെന്നും പറഞ്ഞിട്ടില്ല. തീറ്റ മാത്രമേ വേരി ചെയ്യുന്നുള്ളൂ. അതായത് ടു പൈ ബൈ ത്രീ മുതൽ ഫൈവ് പൈ ബൈ സിക്സ് വരെ തീറ്റ വേരി ചെയ്യുന്നുണ്ട്. അപ്പം തീറ്റേണ്ടത് നോക്കുക, ടു പൈ ബൈ ത്രീ എന്ന് പറയുമ്പം ഏകദേശം അതായത് പൈ ബൈ ടുവിനേക്കാളും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ മാർക്ക് ചെയ്തു ടു പൈ ബൈ ത്രീ. അപ്പോൾ അത് ആ ആംഗിൾ മാർക്ക് ചെയ്ത് താഴോട്ടേക്ക് വരച്ചു. കാരണം ആറിന് റെസ്ട്രിക്ഷൻ ഒന്നും പറയാതുകൊണ്ട് നമ്മളൊരു ഇൻഫിനിറ്റി എന്നുള്ള രൂപത്തിൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. അതുപോലെ ഫൈവ് പൈ ബൈ സിക്സ് എന്നാണ് ഇതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. റെസ്ട്രിക്ഷൻ ഒന്നും പറയാതുകൊണ്ട് ഇൻഫിനിറ്റി വരെ പോകുന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാം.